കോവിഡ് അതിരൂക്ഷമായി നിൽക്കുന്ന സമയത്ത് ഗംഗാനദിയിൽ കൂടി കോവിഡ് ബാധിച്ചു മരിച്ച മനുഷ്യരുടെ മൃതശരീരങ്ങൾ ഒഴുകി നടക്കുകയായിരുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അവരെയൊക്കെ ദേശദ്രോഹികളായി മുദ്രകുത്താൻ, നുണപ്രചാരകരായി മുദ്രകുത്താൻ, കള്ളവാർത്ത എഴുതുന്നവരായി ആക്ഷേപിക്കാനായിരുന്നു യോഗി ആദിത്യനാഥിന്റെയും നരേന്ദ്രമോദിയുടെയും ഭരണകൂടങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. ഏയ്, ഗംഗാനദിയുടെ തീരത്ത് താമസിക്കുന്ന മനുഷ്യർ അവരുടെ ആചാരത്തിന്റെ ഭാഗമായി മൃതദേഹങ്ങൾ നദിയിൽ ഒഴുക്കുന്ന പതിവുണ്ട്, അതുമല്ലാതെ മറ്റൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല, പുതുതായി ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ന്യായീകരിക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ അങ്ങനെയല്ല, കോവിഡ് രൂക്ഷമായിരുന്ന കാലത്ത് മൃതദേഹങ്ങൾ സംസ്കരിക്കാനിടമില്ലാതെ വന്നതോടുകൂടി പല ഭാഗങ്ങളിലും ഗംഗയിലേക്ക് മൃതദേഹങ്ങൾ വലിച്ചെറിയുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ടോ എന്ന് തുറന്നു പറയുന്നത് ദേശീയ ഗംഗാ ശുചീകരണ മിഷന്റെ ഡയറക്ടർ പദവിയിലിരുന്ന് ഈ മാസം 31 വിരമിക്കാൻ പോകുന്ന രാജീവ് രഞ്ജൻ മിശ്ര എന്ന ഉദ്യോഗസ്ഥൻ തന്നെയാണ്. നമോമി ഗംഗ എന്ന് പറയുന്ന വലിയ ബിജെപിയുടെ സ്വപ്ന പദ്ധതിയുടെ കൂടി തലവനായിരുന്നയാളാണ്. എന്തായാലും വിരമിച്ചു കഴിഞ്ഞ് പമ്പൻ ഓഫറുകളൊന്നും അദ്ദേഹത്തിന് ലഭിച്ചു കാണില്ലായിരിക്കാം. അതുകൊണ്ടാണ് വേദനയോടെയാണെങ്കിലും ഈ തുറന്നു പറച്ചിൽ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ കൂടി നടത്തേണ്ടി വരുന്നത്. ഗംഗ റീ ഇമേജിനിംഗ്, റെജുനുവേറ്റിംഗ്, റീകണക്ടിംഗ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആ പുതിയ പുസ്തകം പ്രകാശനം ചെയ്തത് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക കൌൺസിലിന്റെ അധ്യക്ഷനായ ഡിബേക് ദബ്രോയിയാണ്. അതുകൊണ്ട് തന്നെ ആ പുസ്തകത്തിൽ ഉള്ളതെന്താണ് എന്നും നാളെ ഇത് നാടറിയാൻ പോകുന്നതാണ് എന്നും ഒക്കെയുള്ള ബോധ്യത്തോടുകൂടി തന്നെയാകണം പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെ ആ പുസ്തക പ്രകാശനത്തിലെത്തിയതും. അപ്പോൾ മാധ്യമങ്ങളിൽ കൂടി ഇത് വാർത്തയായി തുടങ്ങുമ്പോൾ ഗ്രന്ഥകർത്താവായ ഗംഗ ജലജീവൻ മിഷന്റെ തലവനായിട്ടുള്ള രാജീവ് രഞ്ജൻ മിശ്ര പറയുന്നത് നിങ്ങൾ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ, ടിവി ചാനലുകൾ റിപ്പോർട്ട് ചെയ്തതുപോലെ 10,000-ക്കണക്കിന് ശവമൊന്നും ഒഴുകി നടന്നിട്ടില്ല, ഒരു 300-400 ശവമൊക്കെ ഒഴുകി നടന്നിട്ടുണ്ട് എന്ന നിലയിലാണ്. ഗംഗയെ തിരികെ കൊണ്ടുവരാൻ, ഗംഗയുടെ നീരൊഴുക്ക് ശക്തിപ്പെടുത്താൻ, ഗംഗയിലെ മലിനീകരണ സ്ഥിതി ഇല്ലാതാക്കുന്നതിന് വേണ്ടി രൂപം കൊണ്ട ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്മീഷൻ, ഗംഗയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ വകുപ്പ് തന്നെ രൂപീകരിച്ച സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഏറ്റവും സുപ്രധാനമായ ചുമതലയിൽ ഗംഗയെ തിരികെ കൊണ്ടുവരിക എന്നുള്ള ആ ലക്ഷ്യത്തിലേക്ക് ഏറ്റവും സുപ്രധാനമായ ചുമതലയിൽ നിയോഗിക്കപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥനാണ് വിരമിക്കുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിലൂടെ ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത്. ഈ രാത്രി സത്യസന്ധമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്ന മാധ്യമങ്ങൾ അവരുടെ ക്യാമറ കണ്ണുകളിൽ കണ്ട കാഴ്ചകൾ, അവരുടെ ഫോട്ടോഗ്രാഫർമാർ ഒപ്പിയെടുത്ത ദൃശ്യങ്ങൾ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ പറഞ്ഞു, അല്ല നിങ്ങൾ നുണ പറയുകയാണ് എന്നാണ്. ഞങ്ങളുടെ യു പിയിൽ മൃതദേഹങ്ങൾ ദഹിപ്പിക്കാൻ ഇടമില്ലാത്തതുകൊണ്ട് ശവങ്ങൾ ഒഴുകി നടക്കുന്നുവെന്നോ? ഏയ്, അതൊരിക്കലും അംഗീകരിച്ചു തരാൻ കഴിയില്ല എന്ന് യോഗി ആദിത്യനാഥ് വീരസ്യത്തോടുകൂടി പറഞ്ഞു. അതേ യോഗി ആദിത്യനാഥിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തുന്നത്. അത് ഒരു ശവമോ രണ്ട് ശവമോ ആയിക്കൊള്ളട്ടെ, ഇപ്പോ മാധ്യമങ്ങൾ പറഞ്ഞതുപോലെ 10,000 ഒന്നുമില്ല എന്ന് പറയുന്നു. പക്ഷെ ആ ഉദ്യോഗസ്ഥൻ കുറ്റബോധത്തോടുകൂടി തിരികെ പിടിക്കാനൊരുങ്ങുന്ന ഗംഗയിൽ ഒഴുകി നടക്കുന്ന ശവങ്ങളെന്ന ഉപതലക്കെട്ട് നൽകിക്കൊണ്ട് തന്റെ പുസ്തകത്തിലെ ഒരു അധ്യായത്തിൽ കോവിഡ് മഹാമാരിക്കാലത്ത് ഭരണകൂടത്തിന് മാനേജ് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ടായപ്പോൾ മൃതദേഹങ്ങൾ നദിയിലേക്ക് വലിച്ചെറിയേണ്ടി വന്നിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നത് അദ്ദേഹത്തിന്റെ കുറ്റബോധം കൊണ്ടാണ്. അത് സംഘപരിവാറുകാർക്ക് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലായി എന്ന് വരില്ല. നാളെയപ്പോ ഇതിനേക്കാൾ വലിയ ഏതെങ്കിലും ഒരു റിട്ടയർമെന്റ് പദവിയൊക്കെ അദ്ദേഹത്തിന് ലഭിക്കുമായിരുന്നു. ഇനിയിപ്പോൾ അത് ലഭിക്കാനുള്ള സാധ്യത എന്തായാലുമില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതനായ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തിന്റെ പുസ്തകം പ്രകാശനം ചെയ്തത് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ബാക്കിയിടങ്ങളിലൊക്കെ ഗംഗാനദിയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി മോദിയും യോഗിയും നടത്തിയ പരിശ്രമങ്ങളെ പാനോളം പുകഴ്ത്തിയിട്ടും കാര്യമില്ല. കാരണം ഇവിടെ ഒരു സത്യം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാളെ അദ്ദേഹത്തിന്റെ ഗതി എന്താകും എന്നുള്ളതിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ടതുണ്ട് ഒരു വശത്ത്. പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങളെ എങ്ങനെയാണ് ഇവർ പച്ചയ്ക്ക് കള്ളം പറഞ്ഞ് അവരുടെ വഴിക്ക് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമം നടത്തിയിരുന്നത് എന്നുള്ളതാണല്ലോ ഈ പുസ്തകത്തിലെ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമാകുന്നത്.